ഹായ് ഫ്രണ്ട്സ്, ഷില്ലു കിച്ചനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നമുക്ക് 10 മിനിറ്റ് കൊണ്ട് വീട്ടിൽ വെച്ച് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള മൈസൂർ പാക്ക് എങ്ങനെ റെഡിയാക്കിയെടുക്കാം എന്നുള്ള റെസിപ്പിയാണ്. ഞാൻ 1 കപ്പ് കടലപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അത് 1 അരിപ്പയിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കാം. എല്ലാ കടലപ്പൊടി ഇതുപോലെ ഒന്ന് അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് ചൂടായ പാനിലേക്ക് ഇട്ട് ഇതൊന്ന് വറുത്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് നമുക്ക് നന്നായി ഇതുപോലെ ഒന്ന് വറുത്തെടുക്കണം. അടി പിടിക്കാതെ, പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. നന്നായിട്ട് വറുത്തതിന് ശേഷം നമുക്കിത് ഒന്നുകൂടി ഒന്ന് അരിച്ചെടുക്കാം. നമ്മൾ മൈസൂർ പാക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ഇതിൽ കട്ട കട്ടായിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്നുകൂടി അരിച്ചെടുക്കുന്നത്. കടലപ്പൊടി നല്ലോണം ഒന്ന് വറുത്തതിന് ശേഷമാണ് നമ്മൾ മൈസൂർ പാക്ക് റെഡിയാക്കിയെടുക്കാൻ, അല്ലെങ്കിൽ അതിന് ടേസ്റ്റ് കുറവായിരിക്കും. ഇതിലേക്ക് നമുക്ക് കളറിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ ഫുഡ് കളർ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ അതിലൊന്നും ചേർത്ത് കൊടുക്കാതെ ഇനി ഉണ്ടാക്കിയെടുക്കുന്നത്. അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് 1 കപ്പ് കടലപ്പൊടിയിലേക്ക് 1/4 കപ്പ് നെയ്യ് ഒഴിച്ചെടുക്കാം. നെയ്യ് കട്ട പോലെയാണെങ്കിൽ അതൊന്ന് ലൂസാക്കിയതിന് ശേഷം നമുക്ക് ഇതുപോലെ നല്ലപോലെ തന്നെ മിക്സ് ആക്കിയെടുക്കാം. ഇനി ഏത് പാത്രത്തിലാണ് നമ്മൾ മൈസൂർ പാക്ക് സെറ്റാകാൻ വെക്കണമെങ്കിൽ ആ ഒരു പാത്രത്തിൽ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുത്ത് നമുക്കൊന്ന് മാറ്റി വെക്കാം. നമ്മളുണ്ടാക്കിയതിന് ശേഷം ഇതുപോലെ ചെയ്യാൻ നിൽക്കരുത്, നമ്മൾ ബാറ്ററി പെട്ടെന്ന് സെറ്റായിട്ട് പോവും. അപ്പം അതിന് മുമ്പായിട്ട് തന്നെ ഈ ഒരു പാത്രം റെഡിയാക്കിയിട്ട് വെക്കുക. ഇനി ഒരു പാനിലേക്ക് നമ്മൾ 1 കപ്പാണ് കടലപ്പൊടി എടുക്കണമെങ്കിൽ ആ ഒരു അളവിൽ തന്നെ 1 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് 1/4 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലപോലെ തിളപ്പിച്ചെടുക്കണം. പഞ്ചസാര ചേർത്ത് കൊടുത്താൽ നമ്മൾ ഇളക്കിയും കൊണ്ടേ ഇരിക്കുക, അല്ലെ ഇത് അടി പിടിച്ചിട്ട് കരിഞ്ഞിട്ട് നമ്മളെ മൈസൂർ പാക്കിന് വേറൊരു കളറായിട്ട് വരും. പഞ്ചസാര വെള്ളപ്പ് തിളച്ചിട്ട് 1-5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മളെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത് നമ്മളൊരു നൂൽപ്പരുവാണ്, കയ്യിലൊക്കെ ഒന്ന് തൊട്ട് നോക്കിയാൽ ഒരു ഒട്ടണ പോലെ ആയിട്ടുണ്ടാവും. ആ ഒരു സമയത്ത് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള കടലമാവിൻ്റെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ടതിന് ശേഷം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ കൂടെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന പുതിയ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ദീപാവലിക്ക് സ്പെഷ്യലായിട്ട് നമുക്ക് വീട്ടിൽ വെച്ചിട്ട് തന്നെ നല്ല ടേസ്റ്റിയായ ഗീ മൈസൂർ പാക്ക് തയ്യാറാക്കിയെടുക്കുക. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തതിനോട് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. ഏലക്കയുടെ ഫ്ലേവർ ഇഷ്ടപ്പെടുന്നവർക്ക് നമ്മൾ ഷുഗർ സിറപ്പ് റെഡിയാക്കി എടുക്കുന്ന ഒരു സമയത്ത് 1 ടേബിൾ സ്പൂണോളം ഏലക്കപ്പൊടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുത്താൽ മതി. മൈസൂർ പാക്കിൻ്റെ ബാറ്ററി റെഡി ആയിട്ടുണ്ട്. നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു ട്രേയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ട്രേയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതുപോലെ ഒന്ന് തട്ടിക്കൊടുക്കാം എല്ലാ ഭാഗത്തും ഒരുപോലെ മാവെത്താനായിട്ട്. ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് ഒരു പാത്രത്തിലേക്ക് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ടതിന് ശേഷം നമുക്ക് കത്തി ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ടേസ്റ്റി ആയിട്ടുള്ള ഗീ മൈസൂർ പാക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തതിനാണ് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ നിങ്ങളെല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയ വീഡിയോസുമായി വരുന്നതിലേക്കും താങ്ക് യു.